ഏറ്റവും പുതിയ എപ്പിസോഡുകൾ സൺ നെക്സ്റ്റിൽ കണ്ടാസ്വദിക്കൂ. ലക്ഷ്മി, അവിടെ ഉള്ള എല്ലാരും നല്ല ഇംഗ്ലീഷാ പറയുന്നത്. നിനക്കാണെങ്കിൽ ഇംഗ്ലീഷ് ഇട്ട് സംസാരിക്കാനും അറിയില്ല, അവര് പറയുന്ന മനസ്സിലാവൂല്ല. വെറുതെ എല്ലാരും മുമ്പിൽ വെച്ച് പരിഹസിക്കപ്പെടും. ഞാൻ നോക്കോളാം ലക്ഷ്മി, നീ വീട്ടിലുള്ള ജോലിയൊക്കെ നോക്കൂ. അതെ അമ്മേ, അത് അമ്മയ്ക്ക് ഏറ്റവും പറ്റിയ പണി. തലമുട്ടല്ലേ. ചേച്ചി, പ്രിയ എങ്ങനെ പറഞ്ഞപ്പോ ഏട്ടനല്ലേ അവളെ പറഞ്ഞ് വിലക്കേണ്ടിയിരുന്നത്. എന്നിട്ടിപ്പോ ഏട്ടൻ അവൾക്ക് സപ്പോർട്ടായിട്ട് സംസാരിക്കാറുന്നില്ലേ. അവളെ ഒരുപാട് വഷളാക്കുന്നുണ്ട്. ചേച്ചി അത് കണ്ടിട്ട് എന്താ ഒന്നും മിണ്ടാഞ്ഞേ. ചേച്ചി, ചേച്ചി അവിടെ നിന്നേ. ചേച്ചി, മറ്റൊരാളിങ്ങനെ കൊച്ചാക്കി കാണുന്നത് തന്നെ ഏറ്റവും വലിയ തെറ്റാ. ഞാൻ പറയുന്നത് തെറ്റായിട്ട് എടുക്കരുത്. ഇപ്പൊ തന്നെ പ്രിയയുടെ സ്വഭാവം ചേച്ചിയായിട്ട് പറഞ്ഞ് വിലക്കിയില്ലെങ്കിൽ നാളെ ഇത് എവിടെ പോയി അവസാനിക്കും നമുക്ക് പറയാൻ പറ്റില്ല. ഇതുപോലെ അവള് വേറെ എവിടെയെങ്കിലും പോയി സംസാരിച്ചാ നാളെ അവൾക്ക് തന്നെ ഇതൊരു ബുദ്ധിമുട്ടായി മാറും. വിട്ടുകള, അവള് ചെറിയ കുട്ടിയല്ലേ, അവൾക്കത് അറിയാനുള്ള പ്രായമായിട്ടില്ല. ചേച്ചി, ചേച്ചി ഇത് തെറ്റാണ്. ഭർത്താവിനെ എതിർത്ത് ഒന്നും പറയില്ല അല്ലേ. ശരി, അത് ചേച്ചിക്ക് ശീലമായി പോയി. അതുകൊണ്ട് സ്വന്തം മോളോട് ഇങ്ങനെ തോറ്റു കൊടുക്കണ്ട വല്ല കാര്യമുണ്ടോ? ഒന്ന് പോടമണ്ട, അവളോട് ജയിച്ചിട്ട് ഞാനിപ്പൊ എന്ത് നേടാനാ? ഓട്ട മത്സരം മറ്റോ ഇവിടെ നടക്കുന്നേ. അവളെ ഫ്രീ ആയിട്ട് വിട്ടേക്കാം, കുറച്ചു കഴിയുമ്പോ എല്ലാം ശരിയായിക്കോളും. ചേച്ചി, ചേച്ചി ഇങ്ങനെ ഒന്നും അറിയാത്ത പോലെ അഭിനയിക്കല്ലേ. ചേച്ചി പ്ലസ് ടുവിന് പഠിക്കുമ്പോ തന്നെ നമ്മുടെ ജില്ലയില് ചേച്ചിക്കല്ലായിരുന്നു ഫസ്റ്റ് റാങ്ക്. ആ ഒരു വില പോലും ഇവരാരും കാണിക്കുന്നില്ലല്ലോ. എടാ, ഞാൻ പഠിച്ചത് മലയാളം മീഡിയത്തിലല്ലേ, പ്രിയ പഠിക്കുന്നത് കേംബ്രിഡ്ജ് ഇംഗ്ലീഷ് സിലബസാ. അവള് പറയുന്ന ഇംഗ്ലീഷ് ഒന്നും എനിക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, അതെനിക്ക് കഷ്ടാടാ. അത് തന്നെ അവരുണ്ട് പറഞ്ഞിട്ട് പോയെ. ചേച്ചി, ചേച്ചി അവിടെ നിന്നേ. ഇംഗ്ലീഷ് ഇസ് ജസ്റ്റ് എ ലാംഗ്വേജ്, ഇറ്റ്സ് നോട്ട് എ കംപ്ലീറ്റ് നോളജ്. എന്താണ്? ഇംഗ്ലീഷ് വെറും ഒരു ഭാഷയല്ലേ ചേച്ചി. അതുകൊണ്ടെല്ലാം ആയോ ഡിസ്ട്രിക്ട് ഫസ്റ്റ് വാങ്ങിയ ചേച്ചിക്ക് ഒരു വിലയൊക്കെ വേണ്ടേ? ആ കാര്യങ്ങളൊക്കെ ചേച്ചി തന്നെ വേണ്ടി ഇവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ. ചേച്ചിയായിട്ട് അത് പറഞ്ഞ ആത്മപ്രശംസയാന്ന് കരുതിയിട്ടാ. എങ്കി ഞാൻ പറയാം ഏട്ടനോട്. നീ പോടെ കഴുതേ. അന്ന് പഠിച്ച സമയത്ത് ഞാൻ ഡിസ്ട്രിക്ട് ഫസ്റ്റ് ഒക്കെ വാങ്ങി. ഇപ്പൊ ആ ഫ്ലാഷ് ബാക്ക് ഒക്കെ പറഞ്ഞിട്ട് എന്ത് സാധിക്കാനാടാ? ജോലി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോയി ചെയ്യ്, ഈ മോരും കുടിച്ചിട്ട്. ചേച്ചി, ചേച്ചി. ഈ കമ്പനിയില് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ സന്ധ്യ? ഒരു പ്രശ്നമില്ല, നിന്റെ ഇഷ്ടത്തിന് സമാധാനത്തോടെ അവിടെ ജോലി ചെയ്യാൻ പറ്റും. എന്താ ലക്ഷ്മി, നിനക്ക് ഈ ജോലി കിട്ടുമെന്നോർത്താണ് നീ വിഷമിക്കുന്നത്? നിന്റെ പഠിപ്പിനും കഴിവിനും തീർച്ചയായും നിനക്ക് ഈ ജോലി കിട്ടും, നീ വിഷമിക്കണ്ട. എനിക്ക് ഈ ജോലി കിട്ടുമെന്നുള്ള ടെൻഷൻ ഇല്ലാതില്ല, പക്ഷെ അവിടെ ജോലി ചെയ്യുന്നവരൊക്കെ നല്ലവരായിരിക്കും എന്നുള്ള പേടി എനിക്ക് അതിനേക്കാൾ അധികമായിട്ടുള്ളത്. അന്ന് ആ ഓഫീസിലൊരുത്തൻ എന്നോട് മോശമായിട്ട് പെരുമാറിയപ്പോ തൊട്ട് ആണുങ്ങളുടെ കാര്യം ഓർത്താ തന്നെ മനസ്സിൽ വല്ലാത്തൊരു പേടിയാ. നീ നോക്ക് ലക്ഷ്മി, ആണുങ്ങളുടെ കൂട്ടത്തില് മോശപ്പെട്ടവരുണ്ടെന്നുള്ളത് ശരിയാ, എന്നാ എല്ലാ ആണുങ്ങളും അങ്ങനെയല്ല. നീ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എല്ലാരും ഒരുപോലെയാണെന്ന എനിക്ക് തോന്നുന്നത്, ആരും എനിക്ക് വിശ്വാസമില്ല. ഇപ്പൊ നീ ഇങ്ങനെയൊക്കെ പറയും, എന്നാ നിന്റെ മനസ്സിന് ഇഷ്ടപ്പെടുന്ന പോലെ നല്ലൊരു ചെക്കനെ കണ്ടെന്ന് വെച്ചോ, അപ്പൊ നിന്റെ അഭിപ്രായമൊക്കെ മാറും മോളെ. പിന്നെ ഈ കാണുന്ന ആളൊന്നും ആയിരിക്കില്ല. അതിനൊന്നും ഒരു ചാൻസും ഇല്ല. അത് ശരി, എന്നാ നമുക്കതൊന്ന് കണ്ടു കളയാം. ഞാൻ പറഞ്ഞ പോലെ ഒട്ടും താമസിയാതെ ഒരാള് നിന്റെ ലൈഫിൽ വരുന്നത് നമുക്ക് കാണാം. അങ്ങനെ ആരും വരാൻ പോകുന്നില്ല, ഉറപ്പായും വരും. ഓട്ടോ, എനിക്ക് അത്യാവശ്യമായിട്ട് കലൂര് വരെ ഒന്ന് പോണം, ഞാൻ പോവാ. നീ ധൈര്യമായിട്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യ്, വേഗം അവിടെ എത്താൻ നോക്ക്. ഇന്റർവ്യൂ 9 മണി മുതൽ 10 മണി വരെയാ.
അതിനു മുമ്പ് ഇവിടെ എത്തണം. കേട്ടല്ലോ, എന്നാ ശരി, ഞാൻ പോട്ടെ. ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു. ചേട്ടാ, കലൂര് വരെ ഒന്ന് പോണം. അവൻ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ച് ഇന്ന് ഇതിനൊരു തീരുമാനമാക്കണം. നിങ്ങൾ വാ വാ കുട്ടി, ഞങ്ങൾ അവനെ പിടിച്ചു തരാം. അയ്യോ, അതൊന്നും വേണ്ട, സാരില്ല, പൊക്കോട്ടെ. തെറ്റ് ചെയ്തവന്മാരെ നമ്മളായിട്ട് അങ്ങനെ ക്ഷമിച്ചു വിട്ടൂടാ. ചെയ്ത തെറ്റവരെ പറഞ്ഞ് മനസ്സിലാക്കി ഇന്ന് തന്നെ അവനെ കൊണ്ട് ക്ഷമ ചോദിപ്പിക്കണം. വാ മോളെ. ഇല്ല, കുഴപ്പമില്ല, അതൊന്നും വേണ്ട. ഞങ്ങൾ കൂടെ വേണ്ട. അവനെ അങ്ങനെ വിട്ടാ ശരിയാവില്ല. അവനെ ഒരു പാഠം പഠിപ്പിക്കണം നമുക്കിന്ന്. വേണ്ട ചേച്ചി, പ്രശ്നം ഉണ്ടാക്കണ്ട. നീ ഒന്നും ഉണ്ടായിരി മോളെ, ഈ പണക്കാരുടെ കയ്യില് പണം മാത്രമല്ല അഹങ്കാരവും ആവശ്യത്തിന് അധികമാ. ഇന്ന് ആ കാറോടിച്ചവനെ ഒരു പാഠം പഠിപ്പിച്ചിട്ടേ വിടാവൂ. നമ്മുടെ കഷ്ടപ്പാടൊന്നും അവർക്കൊരിക്കലും മനസ്സിലാവില്ല. നമ്മുടെ നാണം കെട്ട് വരേണ്ടി വരും. അതൊന്ന് കാണണല്ലോ. ജോലിക്ക് പോകുന്ന പെൺകുട്ടിയുടെ ദേഹത്ത് അവനെ ചെളി തെറിപ്പിച്ചിട്ട് പോവാം. നമ്മള് പേടിച്ചും മിണ്ടാതിരിക്കണോന്നാ. ഞാൻ ജോലിക്ക് പോവല്ല, ജോലി അന്വേഷിച്ചു പോവാ. ഇന്ന് എനിക്കൊരു ഇന്റർവ്യൂ ഉള്ളത്. എന്ത് കഷ്ടം നോക്ക്, ഇന്റർവ്യൂവിന് പോയി കൊച്ചിന്റെ ദേഹത്താ ചെളി തെറിപ്പിച്ചത്. ഇവനെ ഒന്ന് വെറുതെ വിട്ടൂടാ. പൊന്നമ്മ, ആരതിയൊക്കെ റെഡിയാക്കി വെക്ക്. രവി ഇപ്പൊ വരും. എല്ലാം റെഡിയായേച്ചി. രവി വന്നോട്ടോ, ആരതിക്കുള്ളതൊക്കെ എടുത്തിട്ട് വാ, വേഗം ആവട്ടെ. അറിഞ്ഞ് കാലത്ത് മുതൽ ചേച്ചി നിന്നെ പ്രതീക്ഷിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പ് തുടങ്ങിയതാ. ആ ചേച്ചിയോടാണോ നീ ദേഷ്യപ്പെടുന്നത്? എന്റെ അടുത്തെ കുറിച്ച് എനിക്കറിയില്ല ചേച്ചി. ഒന്ന് ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും സ്വീറ്റ് ആയിട്ടുള്ള അടുത്ത് എന്റെ അടുത്ത്. അപ്പൊ നീ ദേഷ്യം ഉണ്ടെന്ന് പറഞ്ഞതോ? അതപ്പോ ഇതിപ്പോ. ശരി, അടങ്ങി നിക്ക. നിക്കവിടെ നിക്കവിടെ, ഇനിപ്പോ. ആ പൊന്നമ്മ, എങ്ങോട്ടാ പോയെന്ന് പിടികിട്ടുന്നില്ലല്ലോ. രണ്ടിലും നിന്ന് അറിഞ്ഞിട്ടെന്ന കാര്യം. അതെ അതെ, ഇനി ഇവന്റെ ജീവിതത്തിൽ ഇവനെങ്ങനെ ഒന്നും ചെയ്യരുത്. അല്ലേടത്തി, ഇവിടെ ആരുമില്ലേ? ആരും കാണുന്നില്ലല്ലോ. ഈ നേരത്ത് ആരെങ്കിലും വീട്ടിലുണ്ടാവോടാ? എല്ലാരും ജോലിക്ക് പോയിരിക്ക. അതിരിക്കട്ടെ, നിന്റെ മാച്ച് എന്തായി? എന്താവനെ എടുക്കുന്നെ? അതൊക്കെ പറഞ്ഞുതരാം. നമ്മുടെ പൂജാമുറിയിൽ അമ്മയുടെ ഫോട്ടോ ഉണ്ട്, അതിനടുത്ത് വെച്ച് നന്നായി പ്രാർത്ഥിച്ചിട്ട് വാ. പോ. എന്താടാ? എനിക്കെന്റെ അമ്മയും ദൈവവും എല്ലാം എടുത്തിയല്ലേ. Thank you.
ഇത് ഏട്ടത്തിയുടെ കയ്യിൽ തരുന്നതാ, എനിക്ക് ഏറ്റവും സന്തോഷം. വാങ്ങിക്കാടുത്തി. ഇതുപോലെ ഒരു ദിവസം വേൾഡ് കപ്പ് ജയിച്ച് ചേച്ചിന് മുമ്പിൽ വന്ന് നിൽക്കണമെന്നാ എന്റെ ആഗ്രഹം. എന്താടാ ഇത്? നീ വിചാരിക്കുന്ന ഒക്കെ നടക്കും, എന്തിലും വിജയിക്കും. ഒരു വിഷയത്തിലും നമുക്ക് കഴിവുണ്ടെങ്കിൽ അതിനു വേണ്ടി സത്യസന്ധമായി പരിശ്രമിച്ചാൽ തീർച്ചയായും അതിൽ നമ്മൾ വിജയിക്കും. ശരി, നീ പോയി കുളിച്ച് ഡ്രസ് മാറ്റിട്ട് വാ, നിനക്ക് ആഹാരം എടുത്ത് വയ്ക്കാം. കുളിയൊക്കെ ആഹാരം കഴിഞ്ഞിട്ടാവാത്തി, എനിക്ക് വിശന്നിട്ട് പാടില്ല. വേഗം എന്തെങ്കിലും കഴിക്കണ്ടാ? കുളിക്കാൻ പറഞ്ഞ ഒരിക്കലും അനുസരിക്കില്ലല്ലോ ഇങ്ങനൊരു കുഴിമടിയൻ. ശരി വാ. പൊലമേച്ചി, അയൽപ്പക്കത്തൊക്കെ എന്താ ന്യൂസ്? ആരെങ്കിലും കുളിച്ചോടി പോയാ? ചുമ്മാ പറഞ്ഞ ഇലക്ക് എന്റെ വായി നൊരന്ന് അറിയാൻ നോക്കുക അല്ലേ. രവി ആഗ്രഹിക്കുന്നതൊക്കെ അവനെ തേടി വരണം. അവനൊക്കെ ആരുവിടെ കിടക്കുന്നോണ്ട് അവൻ ഈ വീട്ടിലാന്നാ തോന്നേ. നിങ്ങൾ വാ. എടുത്തി, അവിടെ എന്തെടുക്ക? എനിക്ക് വിശന്നിട്ട് പാടില്ല, ഒന്ന് വേഗം വാ. വീട്ടിലാരുല്ലേ, ഒന്ന് പുറത്തേക്ക് വാ. ഒരുപാട് പേരുണ്ടല്ലോ. ആരാ നിങ്ങളൊക്കെ? എന്ത് വേണം? അവിടെ ഗേറ്റിന്റെ അടുത്ത് കിടക്കുന്ന കാർ ആരുടെയാ? എന്താ? ആ ഞങ്ങളുടെ തന്നെ. നിങ്ങൾ കാർ മേടിക്കാൻ വേണ്ടി വന്നാ? ഞങ്ങൾക്കത് കൊടുക്കാനുള്ള ഒരു ഉദ്ദേശം. ഈ തമാശ ഒന്നും ഞങ്ങളോട് വേണ്ട കേട്ടാ. കുറച്ചു നേരം മുമ്പ് കാർ ഓടിച്ചോണ്ട് വന്ന ആരാ? ഞാൻ തന്നെ ഓടിച്ചോണ്ട് വന്നേ. കാറിൽ കയറിയിരുന്ന നിങ്ങൾക്ക് പിന്നെ കണ്ണുണ്ടൂടെ? റോഡിൽ കൂടെ വന്നവരെയും പോണവരെയും കാണാൻ പറ്റില്ല. എന്താ ഉണ്ടായ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ ഈ മഹാനുണ്ടല്ലോ, കാർ ഓടിച്ചോണ്ട് വരുമ്പോ റോഡിൽ നിന്ന് പെണ്ണിന്റെ ദേഹത്തെ ചെളി തെറിപ്പിച്ചിട്ടാ വന്നത്. എന്താണ് രവി ഇത്? വണ്ടി ഓടിക്കുമ്പോ നോക്കി ഓടിച്ചാൽ എന്താ? അല്ലെടുത്തി, ഞാൻ മിണ്ടരുത്. നീ എന്തോ അറിയാതെ സംഭവിച്ചു പോയതാ, അവന് വേണ്ടി ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കാം. എടുത്തി, എടുത്തി, അവരോട് ക്ഷമ ചോദിക്കുന്നത്? ഞാൻ ആരുടെ ദേഹത്തും വെള്ളം തെറിപ്പിച്ചിട്ടില്ല, ചെളിയും തെറിപ്പിച്ചിട്ടില്ല. എടുത്തി എന്നെ നോക്ക്, ഞാൻ ചെളി തെറിപ്പിച്ചൊന്നല്ല പറയുന്നത്. ആരുടെങ്കിലും ദേഹത്ത് ചെളിയുണ്ടോ നോക്ക്, കണ്ണുറന്ന് നോക്ക്. എന്നടി, അവളെ കാണുന്നില്ലല്ലോ. ആ പെണ്ണ് പേടിച്ച് പുറത്ത് ഓട്ടോയിൽ തന്നെ ഇരിക്കാന്നാ തോന്നുന്നേ. നീ പോയി വിളിച്ചോണ്ട് വടി. ശരി. ഓ, പൈസ അടിച്ചു മാറ്റാനുള്ള പുതിയ ടെക്നിക് ആയിരിക്കും അല്ലേ? നല്ല ഏതെങ്കിലും വീട് കാണുമ്പോ അങ്ങോട്ട് കയറി അവരെ പറ്റിച്ച് പൈസ അടിച്ചു മാറ്റാന്ന് വിചാരിച്ചോ? ഞങ്ങള് ഒന്നുമില്ലാത്തവരാ കേട്ടോ. എന്നാ പണത്തിന് വേണ്ടി മാനവും മര്യാദയും പണയം വെക്കുന്നവരല്ല. ഞാൻ എന്തിനടുത്ത് ക്ഷമ ചോദിക്കുന്നേ? ആ പെണ്ണ് എവിടെയോ നോക്കി നടന്ന് ഏതോ ചെളിക്കുഴി വീണ്ടു വന്നതിന് ഞാനിപ്പോ എന്ത് ചെയ്യാനാ? ഡോണ്ട് വറി ബേബി, ഈ ചെളി തെറിച്ചപ്പോഴാ ആ സാരി കുറച്ചും കൂടി സൂപ്പർ ആയത്. ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ട് കളിയാക്കൂടെ ചെയ്യുന്നോ? നിങ്ങൾക്കൊക്കെ ശകലം പോലും മനസ്സാക്ഷിയില്ലല്ലേ. മനസ്സാക്ഷിയാ എന്ന് വെച്ചാ? ഈ കുറച്ചു നേരം നിനക്ക് മിണ്ടാതിരിക്കാൻ പറ്റോ? എന്റെ കൈന്ന് വാങ്ങിക്കും. സോറി മോളെ, ഇവന് ഒരു കാര്യത്തിൽ ഒരു സീരിയസ്നെസ് ഇല്ല. അവന് വേണ്ടി
ഞാൻ മോളോട് ക്ഷമ ചോദിക്കാം. നിനക്ക് ഈസി ആയിട്ട് ക്ഷമ ചോദിക്കാൻ കഴിഞ്ഞു. ആ കുട്ടി ഒരു പാവല്ലേ മാഡം, ഏതോ ജോലിക്ക് വേണ്ടി ഇന്റർവ്യൂവിന് പോവായിരുന്നു. ഇപ്പൊ ഇങ്ങനത്തെ ഒരു അവസ്ഥയില് എങ്ങനെയാ അതിന് ഇന്റർവ്യൂവിന് പോവാൻ പറ്റും? പറയൂ മാഡം. ഒരു കാര്യം ചെയ്യാം, ഞാൻ നിനക്ക് വേറെ സാരി തരാം, അതോടത്ത് നീ ഇന്റർവ്യൂവിന് പൊക്കമോളെ. വേണ്ട മാഡം, സാരില്ല, ഇന്റർവ്യൂവിന്റെ സമയം ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ടാവും, ഞാൻ പോട്ടെ. നിക്ക, വീട്ടിൽ പോവാനാണെങ്കിലും ചെളിയായിട്ട് ഇങ്ങനെയാണ് പോകുന്നേ. ഞാൻ വേറെ സാരി തരാം, മുഖമൊക്കെ കഴുകി വേറെ സാരി എടുത്തോണ്ട് പൊക്കോളൂ. പൊന്നമ്മ, ഇവിടെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോട്ടി. വാ മോളെ, സ്വന്തം വീടാന്ന് കരുതിക്കോ. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ മാഡം. ഒരു മിനിറ്റ്. ഇത് കയ്യിൽ വെച്ചോളൂ. ഇതെന്തിനാ മാഡം? ഇത്ര ദൂരം ഓട്ടോയിൽ വന്നതല്ലേ, പെട്രോളിനുള്ള കാശാന്ന് കരുതിയാ മതി. പണക്കാരുടെ വീട്ടില് പണം മാത്രമേ ഉണ്ടാവൂ, നല്ല മനസ്സുണ്ടാവില്ലെന്ന് കരുതി എങ്ങോട്ട് വന്നത്. ഇപ്പൊ മാഡത്തിന്റെ പെരുമാറ്റം കണ്ടപ്പോ വഴക്ക് കൂടാൻ വന്ന ഞങ്ങൾ അതൊക്കെ മറന്നിട്ട് ഇവിടുന്ന് പോവാ. ഇത് തന്നെ ധാരാളം മാഡം, ഈ പൈസ ഞാൻ വാങ്ങിയ ഇതിനു വേണ്ടി ഇതൊക്കെ ചെയ്ത പോലെ ആവും. വേണ്ട മാഡം, ഞങ്ങൾ ഇറങ്ങാ, പാടി പോവാ. അയ്യോ, ഇതൊന്നും വേണ്ട, ഞാൻ പൊക്കോട്ടെ. എന്താ ഇത്? ഇരുന്ന് കാപ്പി കുടിച്ചിട്ട് പോയാ മതി. എടുത്തുണ്ടാക്കി കോഫി കുടിച്ച എന്തെങ്കിലും പറ്റുമെന്ന് പേടിച്ചിട്ടായിരിക്കും കുട്ടി കുടിക്കാത്തത്. പേരെന്താ മോളെ? ഭാഗ്യലക്ഷ്മി. എന്താ പഠിച്ചിട്ടുള്ളേ? ബി എ. എങ്ങനെയുള്ള ജോലിയാ മോളി പ്രതീക്ഷിക്കുന്നേ? എനിക്ക് ജോലിക്ക് പോയി സമ്പാദിച്ച് കുറെ കാശുണ്ടാക്കണമെന്നൊന്നും ആഗ്രഹമില്ല. ഞങ്ങളുടെ കുടുംബത്തിന്റെ ഭാരം മുഴുവൻ ചുമക്കുന്ന എന്റെ ഏട്ടന് ഒരു താങ്ങായി നിന്ന് സഹായിക്കണമെന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യസന്ധമായിട്ട് ചെയ്യാൻ പറ്റുന്ന എന്ത് ജോലിയാണെങ്കിലും അത് ചെയ്യാൻ ഞാൻ തയ്യാറാ. മോൾ ആഗ്രഹിക്കുന്നത് പോലെ നല്ലൊരു ജോലി തന്നെ മോക്ക് കിട്ടും. ഇനി ഒരുപക്ഷെ ജോലി കിട്ടിയില്ലെങ്കിൽ എം ജി റോഡില് ലക്ഷ്മി സ്റ്റോഴ്സ് എന്ന് മോള് കേട്ടിട്ടുണ്ടോ? അറിയാലോ, അത് ഞങ്ങളുടെ കടയാ. ഓ, അവിടെ ഇന്നും മോൾക്കൊരു ജോലി ഉറപ്പായിട്ടുണ്ടാവും. ഈ കുട്ടിക്കാണ് നമ്മുടെ കടയിൽ ജോലി എടുക്കാൻ പോകുന്നത്. ഇപ്പൊ ഇവിടെ വന്ന് ബഹളം ഉണ്ടാക്കിയ പോലെ നമ്മുടെ കടയിൽ ആളെ കൂട്ടിക്കൊണ്ടുവന്ന് ബഹളം ഉണ്ടാക്കില്ലെന്ന് എന്താ ഉറപ്പുള്ളത്? ഹലോ മോളെ, നിനക്ക് ഇവിടെ ജോലിയും കൂലിയും ഒന്നുമില്ല, വേഗം സ്ഥലം ഇവിടെ നോക്കൂ. അതിനിപ്പോ ഞാൻ ആരോടും ജോലി ചോദിച്ചില്ലല്ലോ. അവൻ അങ്ങനെയാ മോളെ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞോണ്ടിരിക്കണം. ആരുടെങ്കിലും വഴക്ക് കൂടുന്നതാ അവന്റെ ഇഷ്ട വിനോദം. അവൻ പറയുന്നൊന്നും നീ കാര്യമായിട്ട് എടുക്കണ്ട. അയ്യോ ഇല്ല മാഡം, മാഡം എനിക്ക് ജോലി തരാന്ന് പറഞ്ഞതിൽ സന്തോഷമുണ്ട്. എന്നാ എന്നെ കൊണ്ടിപ്പോ അതിന് പെട്ടെന്നൊരു മറുപടി തരാൻ പറ്റില്ല. മാഡം അത് തെറ്റായിട്ടൊന്നും എടുക്കരുത്, എന്നാ ഞാൻ പൊക്കോട്ടെ. ഒരു പെൺകുട്ടിയോട് ഇങ്ങനെയാണ് അവിടെ സംസാരിക്കുന്നത്? എന്തിനാ അവളുടെ മനസ്സ് വെറുതെ വിഷമിപ്പിച്ചേ? ഞാൻ വിഷമിപ്പിച്ചൊന്നുമില്ലല്ലോ, സത്യം പറഞ്ഞപ്പോ ദേഷ്യപ്പെട്ടു പോയി. അവള് പോണെങ്കി പോട്ടെന്ന്, കണ്ടറിയില്ല അഹങ്കാരിയാണ്. ഛേ, അതിന്റെ പേര് അഹങ്കാരം നല്ലടാ, ആത്മാഭിമാനെന്ന. ഒരു പെണ്ണിനത് വളരെ അത്യാവശ്യ. എത്ര കഷ്ടപ്പാടാണെങ്കിലും ആരുടെയും മുന്നിൽ കൈനീട്ടി നിൽക്കരുതെന്ന് ആഗ്രഹിക്കുന്നില്ലേ അവള്? എനിക്ക് അവള് ഒരുപാട് ഇഷ്ടായി. അത് ശരിയാ, എടത്തേക്ക് എല്ലാരും ഇഷ്ട, എല്ലാവർക്കും എടത്തേ ഇഷ്ട. എനിക്ക് വിശന്നിട്ട് പാടില്ല. എനിക്ക് ആഹാരം തരാൻ ഉദ്ദേശമുണ്ടോ അതോ ഈ ചായ മാത്രം ഉള്ളോ? നീ പോയി അവിടെ ഇരിക്ക, ഇപ്പൊ എടുത്തോണ്ട് വരാം. ഹായ് ആന്റി, ഈ സാരി ആന്റിക്ക് സൂപ്പർ ആയിട്ടുണ്ട്. താങ്ക് യു മീനുക്കുട്ടി. ചേച്ചി,
സാരി അടിപൊളിയാണല്ലോ. ചേച്ചിക്ക് നന്നായി ചേരുന്നുണ്ട്. പുതിയത് വാങ്ങിയതാ. ദിവ്യേ, എടി ദിവ്യേ, ഇങ്ങോട്ടൊന്ന് വേഗം വാടി. എന്തേ ചേച്ചി? ഞാൻ കിച്ചണിൽ വെച്ചിരുന്ന 500 രൂപ കാണാനില്ലെന്ന് നിന്നോട് പറഞ്ഞില്ലായിരുന്നോ? അയ്യോ, അതേ ചേച്ചി, ആ പൈസ ഒരു സാരിയുടെ രൂപത്തിലൊന്ന് നിക്കുന്നത് കണ്ടോ? എടി, എപ്പ തൊട്ടാണ് നിനക്ക് മോഷ്ടിക്കുന്ന ശീലം തുടങ്ങിയത്? ഇല്ല എടുത്തി, ഞാനതൊന്നും എടുത്തിട്ടില്ല. നീ എടുത്തിട്ടില്ലെങ്കിൽ പിന്നെ എന്റെ പൈസ എവിടെ പോയത്? നിങ്ങൾ എവിടെയാണോ അത് കൊണ്ട് വെച്ചത് അവിടെ തന്നെ പോയി അന്വേഷിച്ചു നോക്ക്. എടി, നീ ആദ്യം നിന്റെ വായ അടച്ചു വെക്കി. എടി, ഉരുത്തം കെട്ടതേ, എന്റെ പൈസ കട്ടോണ്ട് പോയി സാരിയൊക്കെ വാങ്ങിക്കാൻ മാത്രമുള്ള ധൈര്യം ആയില്ലേ? പറയടി. ഇല്ല എടുത്തി, സത്യമായിട്ട് ഞാനത് എടുത്തിട്ടില്ല. മല്ലിക, നീ എന്തിനാ ഇവിടെ എങ്ങനെ സംശയിക്കുന്നേ? ലക്ഷ്മി ഒരു അത്യാഗ്രഹവും ഇല്ലാത്തവളാ. അവള് ആരുടെ ഒന്നും തന്നെ ആഗ്രഹിക്കുന്നവളല്ല, അത് നിനക്കറിയില്ലേ? അപ്പൊ ഞാൻ വേണമെന്ന് വെച്ചിട്ട് ഇവിടെ കുറ്റപ്പെടുത്തുന്ന പറയുന്നേ? എന്താണ് നീ കാഴ്ച കാണുന്നത്? വാ തുറന്ന് അങ്ങോട്ട് പറയടി. അതേ ചേ, പൈസ എങ്ങും കാണുന്നില്ല, ഞാൻ എടുത്തിട്ടില്ല ദിവ്യേ. അപ്പൊ പിന്നെ ഈ സാരി വാങ്ങിക്കാൻ നിനക്ക് എവിടെ നിന്ന് കിട്ടിയത് പണം? അതെ എടുത്തി, ഞാൻ ഈ സാരി പൈസ കൊടുത്തൊന്നും വാങ്ങിയതല്ല. ലക്ഷ്മി സ്റ്റോഴ്സിന്റെ ഓണർ എനിക്ക് സാരി ഫ്രീ ആയിട്ട് തന്നതാ. അതെങ്ങനെ ഫ്രീ ആയിട്ട് തരും? അവരെന്താ കട നടത്തുവാണോ അതോ ഇനി വല്ല ധർമ്മസ്ഥാപനം നടത്തുവാണോ? ഇതുപോലെ വരുന്നവർക്ക് പോകുന്നവർക്കൊക്കെ സാരി ഫ്രീ ആയിട്ട് കൊടുക്കാൻ മര്യാദക്ക് പറയടേ. മോളെ ലക്ഷ്മി, എന്താ നടന്നതെന്ന് നീ ഒന്ന് വിശദമായിട്ട് പറയേ. വായി തോന്നിയതൊക്കെ ഇവള് പറയുന്ന കേട്ടില്ലേ? അത് പിന്നെ മുത്തശ്ശേ, ഞാൻ ഇന്റർവ്യൂവിന് പോവാനായിട്ട് ബസ് സ്റ്റോപ്പിൽ നിൽക്കായിരുന്നു. സത്യമായിട്ട് ഇതാണ് ഉണ്ടായത്. ഞാൻ എടുത്തിട്ട് പണം കണ്ടിട്ടില്ല, എടുത്തിട്ടില്ല. എന്താടി ഇങ്ങനെ ഓരോ ദിവസവും ജോലി അന്വേഷിച്ചു പോയിട്ട് വരുമ്പോഴൊക്കെ പല തരത്തിലുള്ള കഥകൾ ഉണ്ടാക്കി നീ എന്നിവിടെ വിളമ്പാറുണ്ടല്ലോ. അല്ല എടുത്തി, ഞാനിപ്പോ പറഞ്ഞതൊക്കെ സത്യം. ഒരു മിനിറ്റ് നീ നോക്കി എടുത്തി, ഈ സാരി മുഴുവൻ ചെളിയായിരിക്കുന്നത് കണ്ടില്ലേ? ഒരുത്ത നിന്റെ ദേഹത്ത് ചിലപ്പോൾ ചെളി തെറിപ്പിച്ച് പോയി എന്നുള്ളതൊക്കെ സത്യമായിരിക്കും. എന്നാ ആ ലക്ഷ്മി സ്റ്റോഴ്സിന്റെ ഉടമസ്ഥൻ നിനക്കൊരു സാരി സമ്മാനിച്ചു എന്ന് പറഞ്ഞില്ലേ? അത് എനിക്ക് അങ്ങോട്ട് വിശ്വാസാകുന്നില്ല. സത്യമായിട്ടി? അതേ ചേച്ചി, എനിക്കും അത് തന്നെ സംശയം. ഒരു പക്ഷേ ആ ചെളി തെറിപ്പിച്ചവൻ തന്നെ ഇവളെ വീട്ടിലേക്ക് കൊണ്ടുപോയി അവൻ തന്നെ ഒരു പുതിയ സാരി ഉടുപ്പിച്ച് വിട്ടതാണോ? എന്താണ് പറഞ്ഞേ? എന്ത് ധൈര്യം ഉണ്ടായിട്ടാ നീ എന്റെ അനിയത്തി അടിച്ചത്? നിന്നെ ഞാൻ